إلى حضرة روح نبينا وحبيب المغضوب عليهم ولا الضالين آمين. اللهم وإلى حضرات قطب الرباني والغوث الصمداني محبوب سبحاني الشيخ محي الدين عبد القادر الجيلاني قدس الله سرهم العزيز. اللهم إلى حضرات سلطان العارفين الشيخ أحمد الكبير الرفاعي قدس الله سره العزيز. اللهم إلى حضرة سلطان الهند غريب نواز خواجة معين الدين چشتي الأجميري ثم سنجري قدس الله سره العزيز. اللهم وإلى حضرات سلطان إبراهيم باتش الأربدي وإلى حضرة سيد الشهيد أبو طاهر ولي الله الأربدي وإلى حضرة داود الحكيم المتفتي وإلى حضرة شاه الحميد مهران الناهوري وإلى حضرة صدقة الله قاهري وإلى حضرة نتهر آلم بادشاه وإلى حضرة طبلي آلم بادشاه وإلى حضرة سكندر بادشاه وإلى حضرة سيد علاء الدين چشتي باباور قدس الله سرهم العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. اللهم وإلى حضرات خواجة حسين ولي الله من يقلم وإلى حضرة أنبغن مهران ولباب وإلى حضرة كب صوفي ولي الله وإلى حضرة ناطقل ولي الله وإلى حضرة عبد الله كوي باب ولي الله وإلى حضرة فريد باب ودمل ولي الله وإلى حضرة تنغل باب بوندا ونم ولي الله وإلى حضرة പയ്യനങ്ങാട് തങ്ങളുപ്പാപ്പ വലിയുള്ള വൈല ഹളറത്തി പുത്തനങ്ങാടി ശുഹദാ വൈല ഹളറത്തി മലപ്പുറം ശുഹദാ വൈല ഹളറത്തി ഓമാനൂർ ശുഹദാ
وإلى حضرة تاتور شهداء وإلى حضرة പള്ളപ്പട്ടി شهداء وإلى حضرة രാമന്തളി شهداء وإلى حضرة പാറപ്പള്ളി شهداء وإلى حضرة شهيد بدوي مقام وإلى حضرات 6666 ഏക്കറിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഏർവാടി ശുഹദാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിൽ ഫാത്തിഹ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. اللهم وإلى حضرات عاشق الرسول عبد القادر مسليار الكندوري وإلى حضرة عاشق الرسول عمر القاضي ولينقود وإلى حضرة كني محمد مسليار പുത്തമ്പള്ളി وإلى حضرة سعيد سراج الدين أولياء إلكاد وإلى حضرة കക്കടിപ്പുറം അബൂബക്കർ മുസ്ലിയാർ وإلى حضرة عبد الرحمن കുട്ടി മുസ്ലിയാർ കുന്നത്തുപള്ളി وإلى حضرة زين الدين المخدوم فناني وإلى حضرة زين الدين المخدوم كنيبلي وإلى حضرة الشيخ عثمان ولي فناني وإلى حضرتي وإنغر كوي بابا مقام وإلى حضرتي كتب الزمان مولى الدويلة السيد علوي المنبرمي اللهم وإلى حضرة تاج الأولياء رئيس الزاهدين قطب العالم سيم ولي الله المدبوري قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. اللهم إلى حضرة فخر الدين باب السلواري وإلى حضرة بختيار كعك الدهلوي وإلى حضرة سيد مدني في الله وإلى حضرة نظام الدين أولياء وإلى حضرة جمال مولى وإلى حضرة കാസർഗോഡ് مالك الدينار وإلى حضرة تميم الأنصاري പാറപ്പള്ളി وإلى حضرة صوفي شهيد إرماد وإلى حضرة شهيد علي البكري وإلى حضرة كمال الدين عمر القادري وإلى حضرة വടകര മമ്മദാജ് തങ്ങൾ وإلى حضرة പെരിങ്ങത്തൂർ علي الكوفي وإلى حضرة بيما أمال مدفون في بيما പള്ളി وإلى حضرة ماهين أبو بكر مسليار وإلى حضرة كلدي مستان وإلى حضرة عبد الرزاق مستان وإلى حضرة توكل مستان وإلى حضرة الصحاب رسول الله المدفون في ظلام التم إلى حضرة أولياء الله المدفون في أتانغرا وفي تدينغلاي وفي من مقام وفي ودنغاكاد مقام وفي كلكتجار مقام وفي تركلك مقام وفي برتيل مقام وإلى حضرة كايل പട്ടണം مقام وإلى حضرة سالمي عربي تنغلو بابا وإلى حضرة علاؤدين همسي كالكوت وإلى حضرة فريد بابا كاندر متم قدس الله سرهم العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. اللهم وإلى حضرات تاج العلماء السيد عبد الرحمن البخاري وإلى حضرة نور العلماء عبد القادر مسليار وإلى حضرات كنية أحمد مسليار وإلى حضرة إيكي حسن مسليار وإلى حضرة إيكي أبو بكر مسليار وإلى حضرة أوكي زين الدين قطي مسليار وإلى حضرة عمر الفاروق البخاري بصوت دنگل وإلى حضرة شيخ الحديث إسماعيل مسليار وإلى حضرة شيخ الحديث إسماعيل مسليار وإلى حضرة ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ وإلى حضرة തിരൂരങ്ങാടി ബാപ്പു മുസ്ലിയാർ وإلى حضرة ആലുവായി അബൂബക്കർ മുസ്ലിയാർ وإلى
ഹദറാത്തി കാളത്തോട് കമ്മുക്കുട്ടി മുസ്ലിയാർ വൈലാ ഹദറത്തി പുതിയറ സുലൈമാൻ മുസ്ലിയാർ വൈലാ ഹദറത്തി അഹമ്മദ് കോയ ഷാലിയാത്തി വൈലാ ഹദറത്തി പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ വൈലാ ഹദറത്തി കൈത്തക്കര മൊഹീദ്ദീൻ കുട്ടി മുസ്ലിയാർ വൈലാ ഹദറത്തി കയ്പമംഗലം കരീം ഹാജി വൈലാ ഹദറത്തി തലിങ്ങാട് ഹംസ മുസ്ലിയാർ വൈലാ ഹദറത്തി അലി കുഞ്ഞി മുസ്ലിയാർ വൈലാ ഹദറത്തി സായിരി ഉസ്താദിനാ وإلى حضرة سيد هبة الله البخاري أنجلنادي قدس الله سرهم العزيز الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم ياسين والقرآن الحكيم إنك لمن المرسلين على صراط مستقيم. تنزيل العزيز الرحيم لتنذر قوما ما أنذر آباؤهم فهم غافلون. لقد حق القول على أكثرهم فهم لا يؤمنون. إنا جعلنا في أعناقهم أغلالا فهي للأذقان فهم مقمحون وجعلنا من بين أيديهم صدا ومن خلفهم صدا فغشيناهم وهم لا يبصرون وسواء عليهم أنذرتهم أم لم تنذرهم لا يؤمنون. إنما تنذر من اتبع الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم. إنا نحن نحيي الموتى ونكتب ما قدموا وآثارهم وكل شيء أحصيناه في إمام مبين. واضرب لهم مثلا أصحاب القرية إذ جاءها المرسلون إذا أرسلنا إليهم اثنين فكذبوهما فعززنا بثالث فقالوا إنا إليكم مرسلون. قالوا ما أنتم إلا بشر مثلنا وما أنتم للرحمن من شيء إن أنتم إلا تكذبون. قالوا ربنا يعلم إنا إليكم لمرسلون وما علينا إلا البلاغ المبين. قالوا إنا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب أليم. قالوا طائركم معكم أئن ذكرتم بل أنتم قوم مسرفون. وجاء من أقصى مدينة رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسألكم أجرا وهم مهتدون. وما لي لا عبد الذي فطرني وإليه ترجعون. أتخذ من دونه آلهة يؤذي الرحمن بالضر لا تغني عني شفاعتهم شيئا ولا ينقذون. إني ذل في ضلال مبين. إني آمنت بربكم فاسمعون. قيل ادخل الجنة قال يا ليت قومي يعلمون بما غفر لي ربي وجعلني من المكرمين. وما أنزلنا على قومي من بعده من جند من السماء وما كنا منزلين إن كانت إلا صيحة واحدة فإذا هم خامدون. يا حسرة على العباد ما يأتيهم من رسول إلا كانوا به يستهزئون. ألم يروا كما أهلكنا قبلهم القرون أنهم إليهم لا يرجعون. وإن كل لما جميع لدينا محضرون. وآية لهم الأرض الميتة وحينها وأخذنا منها حبا فمنه يأكلون. وجعلنا فيها جنات من نخيل وأعناب وفجرنا فيها من العيون ليأكلوا من ثمره وما عملته أيديهم أفلا يشكرون. سبحان الذي خلق الأزواج كلها مما تنبت الأرض ومن أنفسهم ومما لا يعلمون. وآية لهم الليل نسلخ من النهار فإذا هم مظلمون. والشمس تجري لمستقر لها ذلك تقدير العزيز العليم. والقمر قدرناه منازل حتى الرجل القديم. الشمس ينبغي لها أن تدرك القمر والليل سابق النهار وكل في فلك يسبحون. وآية لهم أنا حملنا ذريتهم في الفلك مشحون وخلقنا لهم من مثله ما يركبون. وإن نشأ نهلكهم فلا صريخ لهم ولا هم ينقذون إلا رحمة منا ومتاعا إلى حين. وإذا قيل لهم اتقوا ما بين أيديكم وما خلفكم لعلكم ترحمون. وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين. وإذا قيل لهم انفقوا مما رزقكم الله قال الذين كفروا للذين آمنوا أن يطعموا ولو يشاء الله وطعمه إن أنتم إلا في ضلال مبين. ويقولون متى هذا الوعد إن كنتم صادقين ما ينظرون إلا صيحة واحدة تأخذهم وهم يخصمون فلا يستطيعون توصية ولا إلى إلههم يرجعون. ونفخ في الصور فإذا هم من الأجداث إلى ربهم ينسلون. قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون إن كانت إلا صيحة واحدة فإذا هم جميع لدينا محضرون.
فاليوم لا تظلم نفس شيئا ولا تجزون إلا ما كنتم تعملون إن أصحاب الجنة اليوم في شغل فاكهون هم وأزواجهم في ظلال على الأرائك متكئون لهم فيها فاكهة ولهم ما يدعون سلام قولا من رب رحيم. امتازوا اليوم أيها المجرمون ألم أعهد إليكم يا بني آدم أن لا تعبدوا الشيطان إنه لكم عدو مبين وإن اعبدوني هذا صراط مستقيم. لقد أضل منكم جبلا كثيرا فلم تكونوا تعقلون. هذه جهنم التي كنتم توعدون اصلوها اليوم بما كنتم تكفرون. اليوم نختم على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون. ولو نشاء لطمسنا على أعينهم فاستبقوا الصراط فأنى يبصرون. ولو نشاء لمسخناهم على مكانتهم فما استطاعوا مضيا ولا يرجعون. فمن يعمر ننكسه في خلق فلا يعقلون. وما علمناه الشعر وما ينبغي له إلا ذكر وقرآن مبين لينذر من كان حيا ويحق القول للكافرين. أولم يروا أنا خلقنا لهم مما عملت أيدينا أنعاما فهم لها مالكون وذللناها لهم فمنها ركوبهم ومنها يأكلون ولهم فيها منافع ومشارب فلا يشكرون واتخذوا من دونه آلهة لعلهم ينصرون. لا يستطيعون نصرهم وهم لهم جند محضرون. فلا يحزنك قولهم إنا نعلم ما يسرون وما يعلنون. أولم ير الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين. وضرب لنا مثلا ونسي خلقه قال من يحيي الله وهي رميم. قل هي الذي أنشأها أول مرة وهو بكل خلق عليم. الذي جعل لكم من الشجر الأخضر نارا فإذا أنتم منه توقدون. أوليس الذي خلق السماوات والأرض بقادر على أن يخلق مثلهم بلى وهو الخلاق العليم. إنما أمره إذا أراد شيئا أن يقول له كن فيكون. فسبحان الذي بيده ملكوت كل شيء وإليه ترجعون. صدق الله مولانا العلي العظيم. اللهم إنا نسألك ونتوسل إليك ونتوجه إليك ونتضرع إليك بأسمائك الحسنى. والله الذي لا إله إلا هو يا الله يا رحمن يا الله يا رحيم يا الله يا ملك يا الله يا قدوس يا الله يا سلام يا الله يا مؤمن يا الله يا مهيمن يا الله يا عزيز يا الله يا جبار يا الله يا متكبر يا الله يا خالق يا الله يا بارئ يا الله يا مصور يا الله يا غفار يا الله يا قهار يا الله يا وهاب يا الله يا رزاق يا الله يا فتاح يا الله يا عليم يا الله يا قابل يا الله يا باسط يا الله يا خافر يا الله يا رافع يا الله يا معز يا الله يا سميع يا الله يا بصير يا الله يا حكم يا الله يا عدل يا الله يا لطيف يا الله يا خبير يا الله يا عليم يا الله يا عليم يا الله يا غفور يا الله يا شكور يا الله يا علي يا الله يا كبير يا الله يا خطير يا الله يا مقيت يا الله يا حسيب يا الله يا جليل يا الله يا كريم يا الله يا رقيب يا الله يا مجيب يا الله يا واسع يا الله يا حكيم يا الله يا ودود يا الله يا مجيد يا الله يا باعث يا الله يا شهيد يا الله يا حق يا الله يا وكيل يا الله يا قوي يا الله يا متين يا الله يا علي يا الله يا حبيب يا الله يا محسن يا الله يا مبدع يا الله يا معيد يا الله يا محيي يا الله يا مميت يا الله يا حي يا الله يا قيوم يا الله يا واجد يا الله يا ماجد يا الله يا واحد يا الله يا أحد يا الله يا صمد يا الله يا قادر يا الله يا مقتدر يا الله يا مقدم يا الله يا مؤخر يا الله يا أول يا الله يا آخر يا الله يا ظاهر يا الله يا باطن يا الله يا والي يا الله يا متعالي يا الله يا بر يا الله يا تواب يا الله يا منتقم يا الله يا عفو يا الله يا رؤوف يا الله
يا مالك الملك يا الله يا ذا الجلال والإكرام يا الله يا مقسط يا الله يا جامع يا الله يا ولي يا الله يا مغني يا الله يا مانع يا الله يا الله يا الله يا نافع يا الله يا نور يا الله يا هادي يا الله يا بديع يا الله يا باقي يا الله يا وارث يا الله يا رشيد يا الله يا صبور يا الله الذي لم يلد ولم يولد ولم يكن له كفوا احد ليس كمثله شيء وهو السميع البصير. اللهم صل على سيدنا محمد صاحب التاج والمراج والبراق والأعلام دافع الولاء والوباء والقهط والمرض والعلام اسمه مكتوم مرفوع مشروع منقوش في الأول والقلم سيد العرب والأمجد اسمه مقدس معطر منور منور في البيت والحرم شمس الله بدر التجا سر الهدى نور الهدى في الورى مصباح الظلام جميل الشيم شفيل ومن صاحب الجود والكرم الله واسم وجبريل خادمه والبراق مركبه والمعراج سفره سدرة المنتهى مقامه وقام قوسين مطلوبه والمطلوب مقصوده والمقصود موجوده سيد المرسلين خاتم النبيين شفيع المذنبين انيس الغريبين رحمة العالمين راحة العاشقين مراد المستاقين شمس العارفين سراج السالكين مصباح المقربين محب الفقراء والغرباء والمساقين سيد الثقلين نبي الهرمين امام القبلتين وسيلتنا في الدارين صاحب قام قوسين محبوب رب المشرقين والمغربين جد الحسن والحسين مولانا ومولى الثقلين ابي القاسم سيدنا محمد عبد الله من نور الله يا ايها المستاقون بنور جماله صلوا عليه واله واصحابه واحبابه واتباعه وسلموا تسليما. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفج بالقرب قدر الله بالحوائج وتنام بالروائج وحسن الخواتم وحسن الاسلام بوجهه الكريم وعلى آله وصحبه في كل منفذ بدل كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. رحم الرحمن إراد سيدا يا الملك الجبار يا كرنا واجدا يا رحمن. ആമീൻ. ഞങ്ങൾ ചൊല്ലിയ പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹ, ഇഖ്ലാസ്, മുഅവ്വിദത്തൈൻ, സൂറത്തു യാസീൻ, അസ്മാഉൽ ഹുസ്ന, താജുസ് സ്വലാത്ത്, നാരിയത്തുസ് സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിഹ, അല്ലാഹുവേ നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ റഹ്മാനെ, നീ കബൂലാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ നേതാവ് സയ്യിദുൽ വജൂദ് സയ്യിദുൽ കായിനാത്ത് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റൗദ ഷരീഫിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ മറ്റു ലോകത്ത് കഴിഞ്ഞുപോയ മുഴുവൻ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങളെ മുഴുവൻ ഹളറത്തിലേക്ക്, റൂഹുകളിലേക്ക്, അർവാഹുകളിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളുടെ ഫാത്തിഹ വിളിച്ച സർവ്വ മഹാന്മാരുടെ മഹത്തുക്കളുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. അവരുടെയൊക്കെ മദദ് ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ രണ്ട് ലോകത്തും ഉന്നത വിജയികളിൽ ഞങ്ങളെയൊക്കെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. പടച്ചോനെ ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ പ്രിയപ്പെട്ട ഞങ്ങളുടെ ഉപ്പ ഉപ്പാപ്പമാർ, ഞങ്ങളെ ഉമ്മ ഉമ്മാമമാർ, ഞങ്ങളെ വല്യപ്പ വല്യമ്മമാർ, ഞങ്ങളെ ഉസ്താദുമാർ, അയൽവാസികൾ, ബന്ധുമിത്രാദികൾ, നാട്ടുകാർ, കൂട്ടുകാർ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, പഠിച്ചവനെ ഞങ്ങളെ സ്നേഹിച്ചവര്, സഹായിച്ചവര്, ഭക്ഷണം നൽകിയവര്, തഅല്ലുമിലും തഅലീമിലും ഞങ്ങളെ കൂടെ നിന്നവർ, ഞങ്ങളെ മജ്ലിസുകളിൽ പങ്കെടുത്തവർ, അല്ലാഹുവേ അതുപോലെ പഠിച്ചോനെ ഞങ്ങളുടെ കൂടെ യാത്ര ചെയ്തവർ, പ്രിയപ്പെട്ട മാതാപിതാക്കൾ പലരുടെയും ഇന്ന് ഖബറിലാണ്. ജ്യേഷ്ഠ സഹോദര സഹോദരിമാർ പലരുടെയും മരണപ്പെട്ടു പോയി. എളാപ്പമാർ, മൂത്തമ്മ, മൂത്താപ്പമാർ, മക്കൾ, മരുമക്കൾ, പേരമക്കൾ, പഠിച്ചോനെ ഞങ്ങളെ കൂട്ടത്തിൽ നിന്ന്, കുടുംബങ്ങളിൽ നിന്ന്, ബന്ധുക്കളിൽ നിന്ന്, സന്ധുക്കളിൽ നിന്ന്, വേണ്ടപ്പെട്ടവരിൽ നിന്ന്, നാട്ടുകാരിൽ നിന്ന്, കൂട്ടുകാരിൽ നിന്ന്, മഹല്ലത്തിൽ നിന്ന്, പ്രദേശങ്ങളിൽ നിന്ന് പഠിച്ചോനെ വിട പറഞ്ഞു പോയവർ, പ്രിയപ്പെട്ട ഭർത്താക്കന്മാര്, ഭാര്യമാര് വിട പറഞ്ഞു പോയവർ, അമ്മോശാക്കന്മാര്, അമ്മായിമ്മമാര് വിട പറഞ്ഞു പോയവർ, അമ്മായിമാര്, അമ്മാമന്മാര് വിട പറഞ്ഞവർ, അല്ലാഹുവേ അങ്ങനെ ഞങ്ങളുമായി ബന്ധപ്പെട്ട, ഞങ്ങള് ദുആ കൊണ്ട് കടമപ്പെട്ട ആരെല്ലാം ഏതെല്ലാം പള്ളിക്കാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ടോ അല്ലാഹുവേ അവരുടെ ബർസഖിയായ ഖബർ ജീവിതത്തിലേക്ക് ഈ മജ്ലിസിന്റെ വെളിച്ചം നീ എത്തിക്കണേ റഹ്മാനേ. കഴിഞ്ഞ ദിവസം നമ്മുടെ നാടിനു വേണ്ടി വീരമൃത്യു വരിച്ച മുഹമ്മദ് ഹക്കീം ധോണി എന്ന് പറയുന്ന ധീര ജവാൻ ഛത്തീസ്ഗഡിൽ നടന്ന മാവോയിസ്റ്റ് അക്രമത്തിൽ വീരമൃത്യു വരിച്ച ആ മഹാനുഭാവന്റെ പേരിൽ പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി ആലിമീങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ അദ്ദേഹത്തിന് നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ, നീ പുറത്തു കൊടുക്കണേ അല്ലാഹുവേ. എല്ലാവരുടെ ഖബറുകളും നീ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ എല്ലാവർക്കും നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ റഹ്മാനെ. അവസാന വിജയികളിൽ അവരെയും ഞങ്ങളെയും നീ ഉൾപ്പെടുത്തി തരണേ അല്ലാഹ്. ബിബറക്കത്തി സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹ്, അല്ലാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് അറിവിൻ തീരം ആത്മീയ മജ്ലിസിന്റെ 507ാമത്തെ ദിവസത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. പരിശുദ്ധമായ വെള്ളിയാഴ്ചയുടെ പ്രഭാതം, ജമാദുൽ ആഖിർ മാസത്തിലെ 1ാമത്തെ വെള്ളിയാഴ്ചയിലാണ് നാം ഉള്ളത്. അല്ലാഹുവേ
ഈ പരിശുദ്ധമായ മജ്ലിസിൽ ഇന്ന് വരെ ഞങ്ങളോടൊപ്പം പങ്കെടുത്തവർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, ഞങ്ങളെ മജ്ലിസിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നവർ, പടച്ചോനെ ഈ മജ്ലിസിനെ സ്നേഹിക്കുന്നവർ, ഇതിന് ഖിദമ ചെയ്യുന്നവർ, ഈ മജ്ലിസിലേക്ക് ചീരണി കൊണ്ടുവരുന്നവർ, അല്ലാഹുവേ അതുപോലെ ഈ മജ്ലിസിൽ ഞങ്ങൾക്ക് എന്തെല്ലാം ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ടോ അല്ലാഹ് ഒരാളെയും നീ ഖൈബാക്കാതെ നീ ഖബൂലാക്കിയിട്ട് അല്ലാഹുവേ അവർക്കും ഞങ്ങൾക്കും ഈ മജ്ലിസിന്റെ റഹ്മത്തും ബറക്കത്തും സന്തോഷവും ഐശ്വര്യവും നീ നിലനിർത്തി കൊടുക്കണേ റഹ്മാനേ. ഒരാളെയും നീ ഖൈബാക്കി തിരിച്ചയക്കരുതേ റഹ്മാനേ. എല്ലാവർക്കും ഈ മജ്ലിസിന്റെ ബറക്കത്തിന് നീ നൽകണേ അല്ലാഹ്. ബറക്കത്ത് സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നത്തെ മജ്ലിസിൽ ഇൻഷാ അല്ലാഹ് മുഹിയുദ്ദീൻ റാത്തീബ് ആണ് നമ്മൾ ചൊല്ലാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അവസാനിപ്പിക്കണം. അല്ലാഹു തആല മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മുടെ സർവ്വ കാര്യങ്ങളിലും ഫത്ഹിന്റെ കവാടങ്ങൾ തുറന്ന് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. اللهم صل على سيدنا محمد وعلى آل سيدنا محمد عدد ما ذكره الذاكرون وغفل عن ذكره الغافلون. استغفر الله ربي من كل ذنب واتوب إليه. استغفر الله ربي من كل ذنب واتوب إليه. استغفر الله ربي من كل ذنب واتوب إليه. سبحان الله والحمد لله ولا إله إلا الله والله أكبر ولا حول ولا قوة إلا بالله العلي العظيم. سبحان الله والحمد لله ولا إله إلا الله والله أكبر ولا حول ولا قوة إلا بالله العلي العظيم. سبحان الله والحمد لله ولا إله إلا الله والله أكبر ولا حول ولا قوة إلا بالله العلي العظيم. فاذكروني أذكركم واشكروني ولا تكفرون. وإذا سألك عبادي عني فإني قريب أجيب دعوة الداعي إذا دعاني فليستجيبوا لي وليؤمنوا بي لعلهم يرشدون. وإلهكم إله واحد لا إله إلا هو الرحمن الرحيم. ألف لام ميم. الله لا إله إلا هو الحي القيوم. نزل عليك القرآن كتاب بالحق مصدقا لما بين يديه وأنزل التوراة والإنجيل من قبل هدى للناس وأنزل الفرقان. إن الذين كفروا بآيات الله لهم عذاب شديد والله عزيز ذو انتقام. شهد الله أنه لا إله إلا هو الملائكة وأولو العلم قائما بالقسط. لا إله إلا هو العزيز الحكيم. إن الدين عند الله الإسلام. وما محمد إلا رسول قد خلت من قبله الرسل أفإن مات أو قتل انقلبتم على أعقابكم ومن ينقلب على عقبيه فلن يضر الله شيئا وسيجزي الله الشاكرين. ثم توبوا إليه إن ربي قريب مجيب. هو الحي لا إله إلا هو فادعوه مخلصين له الدين. الحمد لله رب العالمين. جددوا إيمانكم ونوروا قلوبكم وزينوا ألسنتكم بقول لا إله إلا الله. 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 لا
إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله الله حاضري الله ناظري الله شاهدي الله معي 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 الله حاضري الله ناظري الله شاهدي
الله معي الله حاضري الله ناظري الله شاهدي الله معي الله حاضري الله ناظري الله شاهدي الله معي الله حاضري الله ناظري الله شاهدي الله معي الله حاضري الله ناظري الله شاهدي الله معي الله حاضري الله ناظري الله شاهدي الله معي الله حاضري الله ناظري الله شاهدي الله معي الله حاضري الله ناظري الله شاهدي الله معي الله حاضري الله ناظري الله شاهدي الله معي أنت الهادي أنت الحق ليس الهادي إلا هو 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 ها هو هي حي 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 يا هنان يا منان يا ديان يا سبحان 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 يا حي
حنان يا منان يا ديان يا سبحان يا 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 عليم يا كبير يا حكيم يا قدير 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 يا سميع يا بصير يا لطيف يا خبير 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 يا سميع يا لطيف يا خبير يا لطيف يا سميع يا بصير يا لطيف يا خبير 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 يا فتاح يا رزاق يا كريم يا وهاب يا رزاق يا كريم يا وهاب يا فتاح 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 يا رزاق يا كريم يا وهاب
يا عزيز يا غفار يا جليل يا جبار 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 يا عزيز يا غفار يا عزيز يا جبار يا عزيز يا غفار يا جليل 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 يا جبار يا رفيع يا بديع يا هادي يا رشيد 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 يا رب يا نور يا حق يا مبين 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 يا شهيد يا رقيب يا ناصر يا متين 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 يا أحد يا صمد يا وتر يا مولا يا أحد يا صمد يا
വിത്രു യാ മൗല യാ അഹദു യാ സമദു യാ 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 വിത്രു യാ മൗല يا حي يا قيوم يا دائم يا الله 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 هو يا من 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 هو الله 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 الله
അല്ലാഹു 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 حسبنا الله ونعم الوكيل نعم المولى ونعم النصير حسبنا الله ونعم الوكيل نعم المولى ونعم النصير حسبنا الله ونعم الوكيل نعم المولى ونعم النصير غفرانك ربنا وإليك المصير غفرانك ربنا وإليك المصير غفرانك ربنا وإليك المصير دعواهم فيها سبحانك اللهم وتحيتهم فيها سلام وآخر دعواهم أن الحمد لله رب العالمين. إلى حضرة النبي المصطفى محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. اللهم إلى حضرة أرواح آبائه وإخوانه من الأنبياء والمرسلين وملائكة الله المقربين الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
اللهم وإلى أرواح ساداتنا أبي بكر رضي الله عنه وعمر رضي الله عنه وعثمان رضي الله عنه وعلي رضي الله عنه والحسن والحسين رضي الله عنه وحمزة والعباس رضي الله عنه وفاطمة الزهراء رضي الله عنه وخديجة الكبرى رضي الله عنها وعائشة الطهرى رضي الله عنها وإلى أرواح جميع الصحابة والقرابة أجمعين والشهداء والصالحين والتابعين وتابعي التابعين لهم بإحسان إلى يوم الدين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى روح صاحب الراتب الغوث الصمداني والقطب الرباني سلطان الأولياء الشيخ محي الدين عبد القادر الجيلاني قدس الله سره العزيز ولذرياته كافة. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. اللهم إلى روح قطب الأقطاب الغوث العظم سلطان العارفين الشيخ السيد أحمد الكبير الرفاعي قدس الله سره العزيز ولذرياته كافة. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. اللهم إلى روح سلطان المشايخ قدوة العالم حسين الشيخ حاجة بهاء النكشبندي قدس الله سره العزيز. اللهم إلى روح سيد العارفين الشيخ مخدوم الجهانيان السيد جلال الدين البخاري قدس الله سره العزيز. اللهم إلى روح كل ولي وولية الله أينما كانوا من مشارق الأرض ومغاربها. اللهم إلى أرواح الأئمة الأربعة المجتهدين والعلماء العاملين ثم إلى أرواح جميع المسلمين والمسلمات والمؤمنين والمؤمنات الأحياء منهم والأموات. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اجعلنا من الذاكرين واحينا من الذاكرين واحشرنا في زمرة الذاكرين بحق سيد الذاكرين. إلهي بجلال قدسك وبجمال أنسك وبالنظر إلى أوليائك وبقربك إلى أصفيائك وشوقك إلى مشتاقك وبمحبتك لطاعتك أن تنور قلوبنا وتجعلنا من أهل حضورك حتى تيسر لنا سباحة بحار الأنوار وتهيئ لنا إخراج درر الأسرار. اللهم شرفنا بمشاهدة جمالك وبخلعة وصالك وارزقنا نعمة لقائك واحشرنا في زمرة أوليائك. اللهم طهر قلوبنا من الشرك والرياء وزين ألسنتنا بالذكر والثناء. اللهم وفقنا لمرضاتك وثبتنا على دينك وطاعتك وإسلامك. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا. ربنا إنك رؤوف رحيم. وصلى الله على خير خلقه وسيدنا محمد وآله وصحبه أجمعين. الحمد لله رب العالمين. يلا بلالهم എടങ്ങേറുകൾ മുസീബത്തും തങ്ങളെ ബർക്കത്തിനാൽ കാക്കണം യാ റബ്ബ്
റബ്ബനാ ദണ്ണം വബാവ സൂരിയും മറ്റുള്ള ദീനമടങ്ങളും ബദരീങ്ങളെ ബറകത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ. പ്രഷറും പ്രമേഹം ഷുഗറതും അറ്റാക്ക് ക്യാൻസർ മുഴുവനും ശിഫ തന്ന ദീർഘായുസ്സിനും ബദരീങ്ങളെ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ദാഹമൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളെ തുണ റബ്ബനാ. കച്ചവടം കൃഷി മുഴുവനും ചെയ്യുന്ന ജോലിയിലൊക്കെയും ബദരീങ്ങളെ ബറക്കത്തിനാൽ റഹ്മത്ത് തായ റബ്ബനാ. മന്നം വബാ ശൈത്വാനിയത്തും മറ്റു ഇഫ്രീത്തൊക്കെയും ബദരീങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. എല്ലാ ഗുണങ്ങൾ നേടുവാൻ കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ സ്വർഗത്തിലൊന്നായി ചേരുവാൻ ബദരീങ്ങളെ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. പുറം കുത്തുബുസ്സമാനെ സയ്യിദലവി തങ്ങളെ ജാഹ് ബറക്കത്തിനാലെ കാക്ക് റബ്ബേ ഞങ്ങളെ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ആദി ഔവൽ മൈദരായി പാടച്ചു വെച്ച മുഹമ്മദാ ബദറിലും ബദറിലെങ്കിലൊന്നോരെ കാണുവാൻ വിധിയേകല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇബ്രാഹിം ബാത്തുഷ കുതുബുല്ലാഹ് അബു ത്വഹിർ എന്ന വലിയുല്ലാഹ് ഹക്കീം ഡോക്ടർ റളിയല്ലാഹ് ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇബ്രാഹിം ബാത്തുഷ മുതലാളി അബു ത്വഹിർ എന്ന പടയാളി ഏർവാടിയിലെ ശുഹദായിനെ മലയാളി വിളിക്കുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ബിമാ ബീവി റളിയല്ലാഹ് മഹിന അബൂബക്കർ വലിയുല്ലാഹ് കല്ലടി മസ്താൻ റളിയല്ലാഹ് ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
Rasulullah. സിയം വലിയുള്ള കുത്തുബുള്ള ഒടുങ്ങാക്കാട്ടിലെ വലിയുള്ള ഹക്കീം ഡോക്ടർ റളിയല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് സുൽത്താനു ഇബ്രാഹിമു ഇസ്മി ഇലാ ഖൈരിൽ ബരിയത്തി ഇന്തിബാഇ മുറാദിയ മുറാദിയ മുറാദി മുറാദി ശൈഖ് ഇബ്രാഹിം മുറാദി വലൗലാ ബല്ലു സൈഫി ബിത്തിബാഇ لكان الحمد كله في العماء مرادي يا مرادي يا مرادي مرادي شيخ إبراهيم مرادي أنا السلطان إبراهيم اسمي إلى خير البرية انتمائي مرادي يا مرادي يا مرادي مرادي شيخ إبراهيم مرادي الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله ألف لام ميم ന്റെ പോരിൽ പാപികളാകും ഞങ്ങളെ അലിഫോടടുത്ത റസൂലുള്ളാഹിന്റെ കാവലേകുനി റബ്ബനാ സ്വലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ് ഭൂമി മീതെ പാപിയായി വാണിടുന്ന ഞങ്ങളെ ശൈഖുനാമട് ഊരിനാലേ കാവലേക് നീ റബ്ബനാ സ്വലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ് ദുനിയാവെന്ന മോഹമാൽമാ നം കറുത്ത ഞങ്ങളെ ശൈഖുനാമട ഊരിനാലേ കാവലേക് നീ റബ്ബനാ സ്വലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്
ഇടുക്കമേറും ഖബറിൽ ഞങ്ങളെ അടക്കി മൂടുന്ന നാളില് ശൈഖുനാ മടവൂരിനാലേ കാവലേ ഗണേ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് മരണമെന്നൊരു ശരണക്കേട് തരണം ചെയ്യുന്ന നാളില് മന്നവാനിൽ റസൂലുള്ളാന്റെ കാവലേഗനി റബ്ബനാ സ്വലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ് മാലികുൽ മുൽക്കായ റബ്ബ് വിധി പറയും നാളില് ഖുത്ബുൽ ആലം ശൈഖുനാന്റെ കാവലേഗനി റബ്ബനാ സ്വലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. പല ആളുകളും ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. മജീദ് ഓയം, മുസ്തഫ യാസീൻ, നൗഷാസിയ, ബീന സഫീർ, ജാസിൻ മോനൂസ്. മരണപ്പെട്ടുപോയ ഉമ്മയുടെ ഖുർവിയായ ജീവിതം റാഹത്തിലാകാൻ ദുആ ചെയ്യാൻ വേണ്ടി, ഉപ്പയുടെ രോഗം ശിഫയാകാൻ വേണ്ടി, മുഹമ്മദ് അലി ദ്വാർക്കാൻ വേണ്ടി, ധീര ജവാൻ അബ്ദുൽ ഹക്കീമിൻ്റെ പേരിൽ ദുആ ചെയ്യാൻ വേണ്ടി, അബ്ബാസ് PM ദ്വാർക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. കടങ്ങൾ വീടാൻ വേണ്ടി ജസീൽ ഫൈസി ദ്വാർക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. സിനു സാലി ദ്വാർക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. സ്വാദിഖ് ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അബ്ദുൽ ജബ്ബാർ വടക്കാഞ്ചേരിയിൽ നിന്നും 2 ആഴ്ചയായി ഉസ്താദെ പല്ലുവേദന സഹിക്കാൻ തുടങ്ങിയിട്ട് മാറാനും കച്ചവടം മെച്ചമാകാനും ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. മുഹമ്മദ് റിയാസ് ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഷെറീന ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അബ്ദുൽ ഹാദി ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഡ്രീം വേൾഡ് ദ്വാരക്കാൻ വേണ്ടി ഇർഫാൻ ഇർഫു ഇല്യാസ് ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ. അതുപോലെ ഈ മജ്ലിസിലേക്ക് ഇന്ന് നല്ല ചീരണിയും ചായയൊക്കെ കൊണ്ടുവന്ന വീട്ടുകാർ പ്രത്യേകം മനസ്സിൽ ഒരുപാട് മുറാദുകൾ വെച്ച് ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ, എല്ലാവരുടെ ആവശ്യങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. സർവ പ്രയാസങ്ങളും നീ മാറ്റി കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹ് അസ്മാഉൽ ഹുസ്നയുടെ അത്ഭുത ഫലം കൊണ്ട് ഞങ്ങൾ ചൊല്ലിയ മുഹയ്യദ്ദീൻ റാത്തീബിന്റെ മഹത്വം കൊണ്ട് ഇതിൽ ചൊല്ലിയ ദിക്റുകളുടെ പവർ കൊണ്ട് അല്ലാഹുവേ, ഞങ്ങൾ വിളിച്ച സർവ്വ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹ് ഞങ്ങളുടെ സർവ്വ കാര്യങ്ങളും നീ റാഹത്തിലാക്കി തരണേ റഹ്മാനെ. നീ സന്തോഷത്തിലാക്കി തരണേ അല്ലാഹ്. അല്ലാഹുവേ, മജ്ലിസിൽ ആരെല്ലാം ഞങ്ങളോട് ദ്വാർക്കണേ എന്ന് പറഞ്ഞവരുണ്ടോ, അവരെന്തെല്ലാം മുറാദുകൾ മനസ്സിൽ വെച്ചോ അല്ലാഹ്, ഒരാളെയും നീ ഖായിബാക്കരുതേ റഹ്മാനെ. എല്ലാവരുടെ സങ്കടങ്ങൾക്കും നീ പരിഹാരം കൊടുക്കണേ റഹ്മാനെ. എല്ലാവരുടെ മാനസികമായ എല്ലാ ശാരീരികമായ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ. സർവ സന്തോഷവും പടച്ചോനെ മജ്ലിസ് കൊണ്ട് നീ നൽകണേ റഹ്മാനെ.
الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده اللهم صل وسلم على رسولك وحبيبك سيدنا ومولانا محمد وعلى آله وأصحابه وأحبابه وأتباع سيدنا ومولانا محمد أرحم الرحمن يا راج سيدا يا الملك الجبار يا كرنا واردا يا رحمن آمين بسم الله ما شاء الله لا يسوق الخير إلا الله بسم الله ما شاء الله لا يصرف السوء إلا الله بسم الله ما شاء الله ما كان من نعمة فمن الله بسم الله ما شاء الله كان وما لم يشأ لم يكن ولا حول ولا قوة إلا بالله العلي العظيم ولا حول ولا قوة إلا بالله العلي العظيم ولا حول ولا قوة إلا بالله العلي العظيم ഞങ്ങളെ മജ്‌ലിസിനെ ഖബൂലാക്കണേ റഹ്മാനേ സ്വീകരിക്കണേ അല്ലാഹ് ഞങ്ങളെ സാധുക്കളാണ് പാപികളാണ് ദോഷികളാണ് അല്ലാഹ് ഞങ്ങളെ സർവ്വ കാര്യങ്ങളും നീ ഏറ്റെടുത്ത് നടത്തി തരണേ റഹ്മാനേ ഞങ്ങളെല്ലാം ഈ മജ്‌ലിസിൽ ഇറക്കി വെക്കുന്നു അല്ലാഹ് പടച്ചോനെ ഞങ്ങളുടെ സർവ്വ പാപങ്ങളും നീ പുറത്തു തരണേ അല്ലാഹ് അല്ലാഹുവേ അല്ലാഹ് ഞങ്ങളെ പാപങ്ങൾ നീ പുറത്തു തന്നാൽ നിന്നെ ലോകത്തൊരു ശക്തിക്കും ചോദ്യം ചെയ്യപ്പെടാൻ പറ്റില്ലല്ലോ അല്ലാഹ് പടച്ചോനെ നീ ഞങ്ങൾക്ക് മാപ്പ് നൽകണേ റഹ്മാനേ ഞങ്ങളെ മാതാപിതാക്കൾക്ക് നീ മാപ്പാക്കണേ അല്ലാഹ് ഉസ്താദുമാർക്ക് നീ മാപ്പ് കൊടുക്കണേ റഹ്മാനേ പടച്ചോനെ ഈ മജ്‌ലിസിന്റെ തുടക്കം മുതൽ ഇന്ന് വരെ ഞങ്ങളോടൊപ്പം പങ്കെടുത്തവർ ഇരുന്നവർ കേട്ടവർ മറ്റുള്ളവരിലേക്ക് എത്തിച്ചവർ അല്ലാഹ് ഈ മജ്‌ലിസിനെ സഹായിച്ചവർ സഹകരിച്ചവർ ഖിദ്മ ചെയ്തവർ ഞങ്ങൾക്ക് സഹായ സഹകരണങ്ങൾ നൽകിയവര് അല്ലാഹ് നീ ഒരാളെയും നീ ഖൈബാക്കാതെ എല്ലാവരെയും ഞങ്ങളുടെ മുഴുവൻ ദുആകളിലും നീ ഉൾപ്പെടുത്തി തരണേ റഹ്മാനേ അല്ലാഹുവേ ഞങ്ങളെ മജ്‌ലിസ് കൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് ഫലങ്ങൾ ദുനിയാവിലും നാളെ ആഖിറത്തിലും നീ തരണേ അല്ലാഹ് ഒരാളെയും പ്രീതിപ്പെടുത്താനോ ഒരാളെയും ബോധിപ്പിക്കാനോ അല്ല ഞങ്ങളെ മജ്‌ലിസ് ഞങ്ങളൊന്ന് നന്നാവാനാണ് പടച്ചോനേ ഞങ്ങളെ മജ്‌ലിസ് കൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് ഫലങ്ങൾ നീ തരണേ അല്ലാഹ് പടച്ചോനെ ദുനിയാവിലൊന്നിന്റെ ക്രെഡിറ്റും ഞങ്ങൾക്ക് ആവശ്യമില്ല ആരും ഞങ്ങളെ പുകഴ്ത്തി പറയണ്ട ആരും ഞങ്ങളെ കുറിച്ചൊന്നും പറയണ്ട ആഖിറത്തിൽ വരുന്ന സമയത്ത് ഇതിനെല്ലാം നീ വലിയ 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 സന്തോഷം തന്നാൽ മതി പടച്ചോനെ ഞങ്ങൾ ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ചയുടെ പ്രഭാതത്തിൽ അല്ലാഹ് ജമാദുൽ അവ്വൽ മാസത്തിലെ ഒന്നാമത്തെ വെള്ളിയാഴ്ചയുടെ പ്രഭാതത്തിൽ പടച്ചോനെ മുതഅല്ലിമീങ്ങൾ ഒരുമിച്ച് കൂടിയിട്ട് അല്ലാഹ് നിന്റെ മഹാന്മാർക്ക് ഫാത്തിഹ സമർപ്പിച്ചതും യാസീൻ സൂറ ഓതിയതും അല്ലാഹുവേ ഞങ്ങൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലിയതും സ്വലാത്തു താജ് പാരായണം ചെയ്തതും സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയതും മുഹിയുദ്ദീൻ റാത്തീബ് ചൊല്ലിയതും നീ ഞങ്ങളിൽ നിന്ന് ഖബൂലാക്കണേ അല്ലാഹ് ഇതിൽ പങ്കെടുത്ത ഒരാളെയും നീ ഖായിബാക്കല്ല റഹ്മാനേ അവർക്കും ഞങ്ങൾക്കും വലിയ ഫലം ഇതുകൊണ്ട് ദുനിയാവിലും നാളെ ആഖിറത്തിലും നീ തരണേ അല്ലാഹ് ഒരാളെ മുന്നിലും ഞങ്ങളെ വഷളാക്കല്ല അല്ലാഹ് ആരുടെ മുന്നിലും ഞങ്ങളെ കുറച്ച് കാണിക്കല്ല അല്ലാഹ് എവിടെയും ഞങ്ങളെ കുടുക്കി കളയല്ല റഹ്മാനേ ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ് ഒറ്റപ്പെടുന്നതിന്റെ മുമ്പ് രക്ഷപ്പെടുത്തണേ റഹ്മാനേ അല്ലാഹുവേ ദുനിയാവിൽ ജീവിക്കും കാലത്തോളം ഞങ്ങൾക്ക് വേണ്ടത് വേണ്ട സമയത്ത് വേണ്ട പോലെ നീ നൽകണേ അല്ലാഹ് ഒരാൾക്കും ഞങ്ങളെ കൊണ്ടൊരു ഭാരം നൽകല്ല റഹ്മാനേ കിട്ടുന്നതൊന്നും ഞങ്ങൾക്ക് തികയുന്നില്ല ജീവിത ചെലവുകൾ ഭാരിച്ച ചെലവുകളായി കൂടിക്കൂടിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ ഓരോ കുടുംബങ്ങളുടെ അത്താണികളാണ് ഞങ്ങൾ മഴേശത്തിന് വേണ്ടി പല വാതിലുകളും മുട്ടുന്നു പല ജോലികളും ചെയ്യുന്നു കച്ചവടം ചെയ്യുന്നവരുണ്ട് ബിസിനസ് ചെയ്യുന്നവരുണ്ട് മറ്റ് ഏർപ്പാടുകൾ ചെയ്യുന്നവരുണ്ട് വിദേശത്ത് പോയവരുണ്ട് അട്ലാ നാട്ടിൽ പണിയെടുക്കുന്നവരുണ്ട് വാഹനങ്ങൾ ഓടിച്ച് ഉപജീവനം നടത്തുന്നവരുണ്ട് അല്ലാഹ് എല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും റാഹത്തും സലാമത്തും നൽകണേ റഹ്മാനേ അല്ലാഹുവേ അഭിവൃദ്ധിപ്പെടുത്തി കൊടുക്കണേ അല്ലാഹ് ഒരിക്കലും തളർത്തി കളയല്ല റഹ്മാനേ പടച്ചോനേ ഒന്നുമില്ലാത്തവരായി ഞങ്ങളെ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് കൊണ്ടുപോകല്ല അല്ലാഹ്
വേണ്ടത് വേണ്ട സമയത്ത് വേണ്ട പോലെ നീ നൽകണേ റഹ്മാനെ. ഒന്നിനും ഒരു കുറവും വരുത്തല്ല അല്ലാഹ്. ആരുടെ മുന്നിൽ പോയി ഞങ്ങൾക്ക് വേണ്ടത് യാചിച്ച് വാങ്ങേണ്ട ഗതികേട് വരുത്തല്ല റഹ്മാനെ. സ്വന്തം ആവശ്യത്തിന് വേണ്ടിയുള്ളത് യാചിക്കാൻ പടച്ചോനെ ഞങ്ങൾക്ക് ആ ഒരു മുസീബത്തിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകല്ല അല്ലാഹ്. അല്ലാഹ് ഞങ്ങൾക്കും ഞങ്ങളെ മക്കൾക്കും നീ ഒരു അവസ്ഥ നൽകല്ല അല്ലാഹ്. പടച്ചോനെ മാരകമായ രോഗങ്ങൾ നൽകി ഞങ്ങളെ പ്രയാസപ്പെടുത്തല്ല റഹ്മാനേ. പടച്ചോനെ സൈലന്റ് അറ്റാക്ക് എന്ന പേരിൽ എത്ര ആളുകളാണ് പെട്ടെന്ന് അടിച്ചു പോകുന്നത്. ചെറുപ്പക്കാരെത്ര പെട്ടെന്ന് മരിച്ചു പോകുന്നു പടച്ചോനെ. അതുപോലെ തന്നെ രോഗികളായി പോകുന്നു. വലിയ ചെറിയ പ്രായത്തിൽ തന്നെ പലരും രോഗികളായി പോകുന്ന കാഴ്ച. കിഡ്നി അതാ ഫൈൽഡായി പോകുന്നു പടച്ചോനെ. ഹാർട്ടിന് കംപ്ലൈന്റ് ആകുന്നു. പെട്ടെന്നുള്ള മാരക രോഗങ്ങൾ പടച്ചോനെ. മിനിറ്റുകൾക്കകം ലക്ഷങ്ങൾ വേണ്ടിവരുന്ന രോഗങ്ങളെ കൊണ്ട് നീ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, നീ പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് അല്ലാഹ്. അത്തരം മുസീബത്ത് പിടിച്ച രോഗങ്ങൾ നൽകിയിട്ട് ഞങ്ങളാരെയും നീ വിഷമിപ്പിക്കല്ല അല്ലാഹ്. രോഗം തരുന്നതും അത് ശിഫയാക്കുന്നതും നീയാണ്. യഥാർത്ഥ ഷാഫി, യഥാർത്ഥ കാഫി നീയാണ്. പക്ഷേ പടച്ചോനെ ഞങ്ങൾക്ക് രോഗം ഞങ്ങൾക്ക് തന്നാൽ ഞങ്ങൾക്കത് സഹിക്കാനുള്ള ഈമാനികമായ ശക്തിയില്ല. പിന്നെ ഞങ്ങൾ നിന്നെ കുറ്റം പറയാൻ തുടങ്ങും. അല്ലാഹ് അത്തരം മുസീബത്ത് നൽകി ഞങ്ങളെ ദുനിയാവും ആഖിറവും നീ വഷളാക്കല്ല റഹ്മാനേ. പടച്ചോനെ ഞങ്ങളറിയാത്ത വല്ല മാരകമായ രോഗത്തിന്റെ അണുക്കൾ ഞങ്ങളെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒളിഞ്ഞു കിടപ്പുണ്ടെങ്കിൽ ഈ നിമിഷം തന്നെ ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാഹ്. കിഡ്നി ഫൈൽഡായിട്ട് എത്ര ആളുകളാണ് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആഴ്ചയിൽ 2 വട്ടവും 3 വട്ടവും ഡയാലിസിസിന് വിധേയരാകുന്ന എത്രയോ പാവങ്ങളുണ്ട്. ചെറുപ്രായത്തിൽ തന്നെ ഹോസ്പിറ്റലിലൂടെ നടക്കാൻ വിധിക്കപ്പെട്ടവര് എത്ര പ്രയാസങ്ങൾ അവർ സഹിക്കുന്നുണ്ട്. ഒരു നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റൂല, ഒന്ന് മനസ്സറിഞ്ഞ് വെള്ളം കുടിക്കാൻ പറ്റൂല. അല്ലാഹ് നീ വെച്ച സംവിധാനങ്ങൾ കേടുപാട് വന്നാൽ പടച്ചോനെ ഞങ്ങൾക്കത് നേരെയാക്കാൻ പറ്റൂലല്ലോ. നീ തന്നെ ശിഫയാക്കി കൊടുക്കണം റഹ്മാനേ. നീ ശിഫ നൽകണേ റഹ്മാനേ. പടച്ചോനെ ഏത് പ്രവർത്തിക്കാത്ത കിഡ്നിയെയും പ്രവർത്തിപ്പിക്കാൻ നിന്നെ കൊണ്ട് കഴിയും. ഒരു മരുന്നിന്റെയും ആവശ്യമില്ല. മരുന്നില്ലാതെ തന്നെ രോഗം സുഖപ്പെടുത്താൻ കഴിയുന്ന രാജാവാണ് നീ അല്ലാഹുവേ. ശിഫ നിന്റെ ഔദാര്യമാണ് അല്ലാഹ്. നീ ശിഫ നൽകണേ റഹ്മാനേ. അത്തരം മുസീബത്തുകൾ നൽകി ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാഹ്. സാധുക്കളായ ഞങ്ങളുടെ ഫോട്ടോയും ഞങ്ങളുടെ വീഡിയോയും സോഷ്യൽ മീഡിയകൾ മുഴുവനും ഇതാ ഇയാളെ സഹായിക്കണം, ഇയാള് കിഡ്നി പോയ ആളാണ്, ഇയാള് ഹാർട്ടിന് കംപ്ലൈന്റ് ആണ്, ഇയാൾക്ക് ഇത്ര ലക്ഷം വേണം ചികിത്സക്ക് വേണ്ടി എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കേണ്ട ഒരവസ്ഥ നാടുനീളെ പിരിവെടുത്തുകൊണ്ട് ഞങ്ങളെ ചികിത്സക്ക് വേണ്ടി മറ്റുള്ള ആളുകൾ പ്രയാസപ്പെടേണ്ടി വരുന്നൊരവസ്ഥ പടച്ചോനെ സാധുക്കളായ ഞങ്ങൾക്കാർക്കും ഞങ്ങളെ മക്കൾക്കും ഞങ്ങളെ കുടുംബങ്ങൾക്കും ഞങ്ങളെ സ്നേഹിതന്മാർക്കും ഞങ്ങളെ സ്നേഹജനങ്ങൾക്കും നീ നൽകരുത് അല്ലാഹ്. അങ്ങനെ വിധിക്കപ്പെട്ടവർക്ക് മുഴുവനും നീ സലാമത്ത് കൊടുക്കണേ റഹ്മാനേ, ക്ഷമ കൊടുക്കണേ അല്ലാഹ്. പടച്ചോനെ അവസാന വിജയികളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. പടച്ചോനെ കണ്ണൂരിൽ നിന്നും ഷാഫി എന്ന് പറയുന്ന സഹോദരൻ കിഡ്നി മാറ്റിവെക്കാൻ 45 ലക്ഷം വേണമെന്ന് പറയുന്നു. വളരെ വിഷമത്തിലാണെന്ന് പറയുന്നു. അല്ലാഹ്
അതിനുവേണ്ട മുഴുവൻ സംഖ്യയും നീ തരപ്പെടുത്തി കൊടുക്കണേ റഹ്മാനേ. ഒരുപാട് സ്വാഫായ, ഒരുപാട് മുസർരിഫുൽ ഖുലൂബായ പഠിച്ചോനെ ഒരുപാട് മുഅ്മിനീങ്ങളുടെ ഹൃദയങ്ങൾ അവരിലേക്ക് നീ ചായിപ്പിച്ചു കൊടുക്കണേ റഹ്മാനേ. അല്ലാഹുവേ, അവർക്ക് ആ സംഖ്യ സ്വരൂപിക്കാൻ എത്രയും പെട്ടെന്ന് തൗഫീഖ് നൽകിയിട്ട് ആ ചെറുപ്പക്കാരന്റെ കിഡ്നി നീ മാറ്റിവെക്കാൻ നീ സഹായിക്കണേ റഹ്മാനേ. മറ്റു ശാരീരികമായ പല വേദനകൾ അനുഭവപ്പെടുന്നവരുണ്ട്. പല്ലുവേദനയുടെ വിഷയം പറയുന്നു, തലവേദന, ഊരവേദന, പള്ളവേദന, വയറുവേദന, കാലിന്റെ മുട്ടില് വേദന. പഠിച്ചോനെ, ഇങ്ങനെ പല വേദനകൾ കടിച്ചമർത്തി ഗുളിക കഴിക്കുന്നവരുണ്ട്. അല്ലാഹുവേ, ഒരു ശമനമില്ലാതെ വേദനകൾ ഓരോ സമയം കടിച്ചമർത്തുന്നവരുണ്ട്. അല്ലാഹുവേ, നീ അവർക്കൊക്കെ ശിഫ കൊടുക്കണേ റഹ്മാനേ. നീ ശിഫ നൽകണേ അല്ലാ, നീ ശിഫ കൊടുക്കണേ റഹ്മാനേ. അല്ലാഹുവേ, സർവ പ്രയാസങ്ങളും ശാരീരികമായ, മാനസികമായ, പൈശാചികമായ, സാമ്പത്തികമായ, ദാമ്പത്തികമായ, സാങ്കേതികമായ മുഴുവൻ പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് രക്ഷ നൽകണേ അല്ലാ. നീ മോചനം തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ രക്ഷപ്പെടുത്തണേ റഹ്മാനേ. ദുനിയാവിന്റെ സർവ്വ ആവശ്യങ്ങളും നീ നടത്തി തരണേ അല്ലാ. പഠിച്ചോനെ, ഒരു വീടെന്ന സ്വപ്നവുമായി കാത്തിരിക്കുന്നവരുണ്ട്. അല്ലാഹു അത് പൂർത്തീകരിക്കാൻ പണി തുടങ്ങിയവരുണ്ട്. പൂർത്തീകരിക്കാൻ നീ തൗഫീഖ് നൽകണേ റഹ്മാനേ. അല്ലാഹു അതിനു വേണ്ടത് മുഴുവനും നീ ഒരുക്കി കൊടുക്കണേ അല്ലാ. പഠിച്ചോനെ, കടങ്ങളിൽ കുടുങ്ങിയവരുണ്ട്, കടക്കണിയിലായവരുണ്ട്. എല്ലാം വീട്ടാനുള്ള ഹൈറായ മാർഗങ്ങൾ തുറന്നു കൊടുക്കണേ റഹ്മാനേ. പഠിച്ചോനെ, മറ്റു ജോലി അന്വേഷിക്കുന്നവരുണ്ട്. പലവിധ പ്രയാസങ്ങളും പറഞ്ഞു തീർക്കണേ എന്ന് പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ, അവരെ പേരും വിവരും ലിസ്റ്റൊക്കെ നിനക്കറിയാം. ഞങ്ങളൊന്നും പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. എല്ലാം നീ ശരിപ്പെടുത്തി കൊടുക്കണേ റഹ്മാനെ. പഠിച്ചോനെ, വിദേശത്ത് പോയി അധ്വാനിക്കുന്നവരുണ്ട്. അല്ലാ, അധ്വാനിക്കാൻ പോയിട്ട് ഇടക്കാലത്ത് വെച്ച് ജയിലിൽ കുടുങ്ങി കിടക്കുന്നവരുണ്ട്. എത്രയും പെട്ടെന്ന് സലാമത്തിന്റെ അബവാബുകൾ തുറന്നു കൊടുക്കണേ റഹ്മാനേ. പഠിച്ചോനെ, ആ കുടുംബത്തിന് സമാധാനവും സന്തോഷവും എത്രയും പെട്ടെന്ന് നീ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ സർവ്വകാര്യങ്ങളും നീ ഏറ്റെടുത്ത് നടത്തി തരണേ അല്ലാ. പഠിച്ചോനെ, ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളിൽ, ഹഫീളീങ്ങളിൽ, ആബിദീങ്ങളിൽ ഉൾപ്പെടുത്തണേ റഹ്മാനേ. മക്കളില്ലാത്ത വിഷമിക്കുന്നവർക്ക് സ്വാലിഹീങ്ങളായൊരു കുഞ്ഞിക്കാല് കാണാൻ നീ സൗഭാഗ്യം കൊടുക്കണേ റഹ്മാനേ. അല്ലാഹുവേ, ഗർഭിണികളെ കൊണ്ട് സുഖപ്രസവം കൊടുക്കണേ അല്ലാ. വിവാഹപ്രായം എത്തി നിൽക്കുന്നവരുണ്ട്, മറ്റൊരു വിവാഹത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നവരുണ്ട്. അനുയോജ്യരായ ഇണകളെ എത്രയും പെട്ടെന്ന് നീ അടുപ്പിച്ചു കൊടുക്കണേ റഹ്മാനേ. അല്ലാഹുവേ, പലരുടെയും കാശ് പലരുടെ അടുകളിലും കുടുങ്ങിക്കിടക്കുന്നവരുണ്ട്. അല്ലാഹുവേ, എത്രയും പെട്ടെന്ന് അതിന്റെ അവകാശികളിലേക്ക് നീ തിരിച്ചേൽപ്പിക്കണേ അല്ലാ. ദുനിയാവിന്റെ സർവ്വ പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് മോചനം തരണേ അല്ലാ. മരണപ്പെട്ടു പോയവരുടെ ഖബറിനെ സ്വർഗ്ഗ പൂങ്കാവനങ്ങളാക്കണേ റഹ്മാനേ. ഈ പരിശുദ്ധമായ മജ്ലിസിനെ ഇത്ര സമയം ഇവിടെ ഇരുന്നവര്, ഇതിൽ പങ്കെടുത്തവര്, ഇത് ലൈവായിട്ട് വീക്ഷിച്ചവര്, അല്ലാഹ് ഈ മജ്ലിസിലേക്ക് ചീരണി കൊണ്ടുവന്നവര്, പടച്ചോനെ, എല്ലാവർക്കും നീ എല്ലാവിധ ഖൈറുകളും നൽകണേ അല്ലാഹ്. എല്ലാവിധ സലാമത്തിന്റെ അബുവാബുകളും നീ തുറന്നു കൊടുക്കണേ അല്ലാഹ്. സർവകാര്യത്തിലും നീ ഫത്ഹ് നൽകണേ റഹ്മാനേ. അവസാന വിജയികൾ ഞങ്ങളെയൊക്കെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഈമാൻ സലാമത്താക്കണേ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ പലരുമുണ്ട്. ഞങ്ങളെ ഉറ്റവരാണവർ, ഉടയവരാണവർ. അല്ലാ, ജീവിച്ച് കൊതി തീരുന്നിട്ടില്ല പലർക്കും. അതിനിടയിൽ വിധി അങ്ങനെ ആയതുകൊണ്ട് നിന്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് നിന്നിലേക്ക് തിരിച്ചു വന്നവരുണ്ട്. പഠിച്ചോനെ, അവരൊക്കെ ഖബറിലാണെന്ന് കടക്കുന്നത്. എത്രയെത്ര കൊല്ലമായി അവർ ഖബറിൽ കടക്കാൻ തുടങ്ങിയിട്ട്. അല്ലാ, ഇനി എത്ര കൊല്ലം ഒരു കടക്കേണ്ടി വരും പഠിച്ചോനെ. അവരുടെയൊക്കെ ബർസഖിയായ ഖബർ ജീവിതം നീ സ്വർഗ്ഗ പൂങ്കാവനങ്ങളാക്കണേ റഹ്മാനേ.
നിന്റെ അസ്ലിയായ ഖലാഇൽ അവർക്ക് വല്ല ശിക്ഷയും ഉണ്ടെങ്കിൽ പടച്ചോനെ നീ അതെല്ലാം അഫ്വ് ചെയ്തു കൊടുക്കണേ റഹ്മാനേ. അല്ലാ, എന്നല്ലെങ്കിൽ ഞങ്ങളും നാളെ ഖബറാകുന്ന കല്ലറയിൽ വരാനുള്ളവരാണ്. എപ്പോഴാണെന്നറിയില്ല, എവിടെ വെച്ചാണെന്നറിയില്ല, ഏത് രൂപത്തിലാണ്, എവിടെ വെച്ച് ഞങ്ങൾ മരിച്ചു വീഴുമെന്ന് ഒരാൾക്കും പറയാൻ പറ്റൂല. റബ്ബേ, ഞങ്ങൾക്കൊരാകെയുള്ളൊരു അപേക്ഷ, പടച്ചോനെ എവിടെ ഞങ്ങൾ മരിച്ചു വീഴുകയാണെങ്കിലും റബ്ബേ ഈമാനൊന്ന് സലാമത്തിലാക്കണേ അല്ലാ. ഈ താഴ്ന്ന ദുനിയാവിൽ നിന്ന്, ഈ നശിച്ച ദുനിയാവിൽ നിന്ന് യാത്ര വരുമ്പോ നീ തിരിച്ചു വിളിക്കുന്ന സമയത്ത് സന്തോഷത്തോടുകൂടെ യാത്ര പറയാൻ തിരിച്ചു പോകുമ്പോ അല്ലാഹ് നിന്നിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് അതാ പുഞ്ചിരിയോടുകൂടെ വിട പറയാൻ നീ ഞങ്ങൾക്ക് തൗഫീക്ക് തരണേ റഹ്മാനേ. ഈമാനൊന്ന് രക്ഷപ്പെടുത്തി തരണേ അല്ലാഹ്. പടച്ചോനെ, ഞങ്ങൾക്കും ഞങ്ങളെ പ്രിയപ്പെട്ട ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ, ഞങ്ങളെ ഉസ്താദുമാർക്കും നീ അതിന് തൗഫീക്ക് നൽകണേ റഹ്മാനേ. സ്നേഹജനങ്ങൾക്കും നീ തൗഫീക്ക് നൽകണേ റഹ്മാനേ. ഞങ്ങളെ സഹായിച്ചവർക്ക് നീ സഹായിക്കണേ അല്ലാഹ്. പടച്ചോനെ, ഞങ്ങളെ ഒരുപാട് ഉസ്താദുമാരി അടുത്തടുത്ത് വിട പറഞ്ഞു പോയി. നിന്റെ ദീനിന് എത്ര വലിയ നഷ്ടമാണ് അവര് വിട പറഞ്ഞു പോയവര്. ബഹുമാനപ്പെട്ട ചെറിയ പി ഉസ്താദ് കഴിഞ്ഞ 2 ആഴ്ച മുന്നേ മരണപ്പെട്ടു പോയി, വിട പറഞ്ഞു പോയി. അതിനു മുമ്പായി എത്രയോ ആലിമീങ്ങളെ പണ്ഡിതന്മാര് വിട പറഞ്ഞു പോയി. പടച്ചോനെ, അവരെല്ലാം ഞങ്ങൾക്ക് തണലായിരുന്നു, നിന്റെ ദീനിന്റെ കാവൽക്കാരായിരുന്നു, ഈ ഉമ്മത്തിന്റെ കാവൽക്കാരായിരുന്നവരൊക്കെ അല്ലാഹ് അവരുടെയൊക്കെ ദറജകൾ നീ ഏറ്റിക്കൊടുക്കണേ റഹ്മാനേ. അവരോടൊന്നിച്ച് നാളെ ഞങ്ങളെ കൂട്ടുകുടുംബങ്ങളോട് ഒന്നിച്ച് പടച്ചോനെ നാളെ സ്വർഗീയ ലോകത്ത് സ്വർഗീയ ആരാമത്തിൽ ഒരുപാട് അമ്പിയാക്കളെ വസിക്കുന്ന നാടായ വീടായ പരിശുദ്ധമായ സ്വർഗത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. ഞങ്ങളെ മജ്ലിസിനെ ഖബൂലാക്കണേ റഹ്മാനേ. മജ്ലിസിൽ ആമീൻ പറയുന്നവരെ സ്വീകരിക്കണേ അല്ലാഹ്. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. وببركة صلى الله على سيدنا محمد صلى الله عليه وسلم. صلى الله على سيدنا محمد صلى الله عليه وسلم. اللهم صل على سيدنا محمد يا رب صل عليه وسلم. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.